ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ആർ ബാർസ. നിലവിലുള്ള ട്രാൻസ്ഫർ അപ്ഡേറ്റ്സ് പ്രകാരം ബാർസ പുതിയൊരു സെൻറ്റർ ബാക്കിനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം നിലവിലുള്ള ബാർസ ഡിഫൻസിൽ ഉംടിടി പി കെ ലാംഗ്ലെ നല്ലൊരു ഫോമിലല്ല. അതേപോലെ തന്നെ അറാഹോ ആണെങ്കിൽ ഇഞ്ചുറി പ്രോൺ ആയതുകൊണ്ട് എല്ലാ മത്സരങ്ങളിലും ഉപയോഗിക്കാൻ സാധിക്കില്ല. പിന്നെ ആകെയുള്ളത് മിങ്കേസ മാത്രമാണ്. അപ്പോൾ എരിഗാർസിയ മാത്രം വന്നിട്ട് ബാർസയുടെ ഡിഫൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ബാർസയ്ക്ക് ഒരു എക്സ്ട്രാ സെൻറ്റർ ബാക്കിന് ആവശ്യമാണ്. അതുകൊണ്ട് ബാർസയോട് കുറേ സെൻറ്റർ ബാക്സിനെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ടോപ്പ് ത്രീ ടാർഗറ്റ്സ് ഇവരൊക്കെയാണ്: ഡെലിക്ട്, ലപ്പോർട്ട്, ഖുൻഡെ. എന്തായാലും ഡെലിക്ടിന് വലിയ തുക കൊടുത്ത് സൈൻ ചെയ്യാൻ ബാർസ കൊണ്ട് സാധിക്കില്ല. അടുത്ത സമ്മറിൽ ഈ ഒരു താരത്തിന്റെ റിലീസ് ക്ലോസ് 150 മില്യൺ യൂറോസ് ആണ്. അപ്പോൾ ആ ഒരു റിലീസ് ക്ലോസിന് അടുത്തുള്ള ഒരു വില തന്നെയായിരിക്കും യുവന്റസ് ചോദിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിലവിൽ ബാർസ ഫിനാൻഷ്യൽ ക്രൈസിസിലായതുകൊണ്ട് സ്വാപ് ഡീൽ നടത്താനാണ് മാക്സിമം ശ്രമിക്കുക. പക്ഷേ സ്വാപ് ഡീൽ എന്ന് പറഞ്ഞ പരിപാടി വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു പരിപാടി തന്നെയാണ്. ക്ലബ് അഗ്രി ചെയ്താലും ഈ ഒരു ഡീലിൽ ഉൾപ്പെടുന്ന ഏതൊക്കെ പ്ലേയേഴ്സ് ആണോ അവരൊക്കെ ഓക്കെ പറഞ്ഞാൽ മാത്രമാണ് ഈ ഒരു ഡീൽ ഡൺ ആക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒരു സ്വാപ് ഡീൽ പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ല. എന്തായാലും ബാർസയ്ക്ക് ഒരു ഹോപ്പ് ഉണ്ട്. നിലവിൽ യുവന്റസ് ടാർഗറ്റ് ചെയ്യുന്ന രണ്ട് പ്ലെയറാണ് പ്യാനിച്ചും അതേപോലെ തന്നെ ഡെംബലും. നിലവിൽ പ്യാനിച്ച് ബാർസയിൽ അത്ര ഹാപ്പി അല്ല. അതേപോലെ ഡെംബലാണെങ്കിൽ ബാർസയായിട്ട് പുതിയൊരു കോൺട്രാക്ട് സൈൻ ചെയ്യാൻ താല്പര്യം കാണിക്കുന്നില്ല. അതുകൊണ്ട് ഈ ഒരു സമ്മറിൽ തന്നെ ബാർസ ഈ ഒരു താരത്തെ സെൽ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ ബാർസ ബോർഡ് ഉദ്ദേശിക്കുന്നത് പ്യാനിച്ചും ഡെംബലും പ്ലസ് ക്യാഷും നൽകിയിട്ട് ഡെലിക്റ്റിനെ വാങ്ങാനാണ് ബാർസ ബോർഡിന്റെ ശ്രമം. ഈ ഒരു സൈനിങ് നടക്കാനുള്ള ചാൻസ് വെറും 10% മാത്രമാണ്. കാരണം ഡെലിക്റ്റിനെ പോലത്തെ ഒരു പ്ലെയറെ സെൽ ചെയ്യാൻ ഏതൊരു ക്ലബായാലും മടി കാണിക്കും. അതുകൊണ്ട് ഈ ഒരു ഡീൽ നടക്കാനുള്ള ചാൻസ് കുറവാണ്. ഇനി പറയാനുള്ളത് മാഞ്ചസ്റ്റർ സിറ്റി താരം ലപ്പോർട്ടിനെ കുറിച്ചാണ്. ഈ ഒരു താരം സിറ്റിയിൽ അത്ര ഹാപ്പി അല്ല. കാരണം പ്രോപ്പറായിട്ടുള്ള ഒരു പ്ലേയിങ് ടൈം ഈ ഒരു താരത്തിന് ലഭിക്കുന്നില്ല. അതിന് മെയിൻ കാരണം ജോൺ സ്റ്റോൺസും അതേപോലെ തന്നെ റൂബൻ ഡയസും കട്ട ഫോമിലാണ്. അവരുടെ പാർട്ണർഷിപ്പിൽ തന്നെ സിറ്റി ഡിഫൻസ് സ്ട്രോങ് ആണ്. അതുകൊണ്ട് ആ ഒരു സ്ഥാനത്തേക്ക് ലപ്പോർട്ടിന് വരാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ പ്ലേയിങ് ടൈം ലഭിക്കാത്തതുകൊണ്ട് താരം ക്ലബ് വിടാൻ റെഡിയാണ്. അതുകൊണ്ട് മിക്കവാറും ബാർസ ഈ ഒരു താരത്തെ സൈൻ ചെയ്യാൻ ശ്രമിക്കും. ഈ ഒരു താരത്തെ സൈൻ ചെയ്യാൻ വേണ്ടി പ്ലെയർ പ്ലസ് ക്യാഷ് ആയിരിക്കും ബാർസ ഓഫർ ചെയ്യാം. അപ്പോൾ മിക്കവാറും സെർജി റോബർട്ടിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഡീലായിരിക്കും ഇത്. സെർജി റോബർട്ടിനെ ഉൾപ്പെടുത്താനുള്ള മെയിൻ കാരണം സിറ്റിക്ക് ഈ ഒരു താരത്തിനെ സൈൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കഴിഞ്ഞ സമ്മറിൽ ട്രൈ ചെയ്തെങ്കിലും നടന്നില്ല. അപ്പോൾ ഈ സമ്മറിൽ ഈ ഒരു താരത്തെ സൈൻ ചെയ്യാൻ അവർ റെഡിയാണ്. അപ്പോൾ പ്ലെയർ പ്ലസ് ക്യാഷ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി ഈ ഒരു താരം വരുന്നത് കൊണ്ട് ഈ ഒരു ഡീൽ സിറ്റി മിക്കവാറും ആക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ ഇവിടെ ഏക പ്രശ്നം എന്ന് വെച്ചാൽ ലപ്പോർട്ടിൻ്റെ വേജ് ആണ്. അത് ബാർസയ്ക്ക് താങ്ങാൻ പറ്റുമോ ഇല്ലയോ എന്നതാണ് പ്രശ്നം. അതുകൊണ്ട് ഒരു 50% ചാൻസേ ഉള്ളൂ ഈ ഒരു ഡീൽ നടക്കാൻ. പിന്നെ പറയാനുള്ളത് ഖുൻഡെനെ കുറിച്ചാണ്. ഈ സീസണിൽ ഈ ഒരു താരം സെവിയയ്ക്ക് വേണ്ടി മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെച്ചൊരു പ്ലെയറാണ്. ഈ ഒരു താരത്തെ സൈൻ ചെയ്യാൻ വേണ്ടി ബാർസ ഒരു ഓഫർ നൽകിയില്ലെങ്കിലും സെവിയ പറഞ്ഞിരിക്കുന്നത് ഒരു സ്വാപ് ഡീലിന് അവർ താല്പര്യമില്ല എന്നാണ്. പകരം 60 മില്യൺ യൂറോസോ അല്ലെങ്കിൽ ഈ ഒരു താരത്തിൻ്റെ റിലീസ് ക്ലോസ് ആക്ടിവേറ്റ് ചെയ്യണം എന്നാണ് സെവിയ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡീൽ നടക്കാനുള്ള ചാൻസ് കുറവാണ്. കാരണം ആ ഒരു തുക കൊടുക്കാനുള്ള ഫണ്ട് പോലും ബാർസയുടെ കയ്യിലില്ല. അപ്പോൾ ക്ലബിൽ പ്ലെയേഴ്സിൻ്റെ സെയിൽസ് നടന്നാൽ മാത്രമാണ് ഖുൻഡെനെ വാങ്ങാനുള്ള ഫണ്ട് കിട്ടും. നിലവിൽ ഈ ഒരു താരത്തെ സൈൻ ചെയ്യാൻ വേണ്ടി മാഞ്ചസ്റ്റർ യുണൈറ്റഡും ചെൽസിയും ഇൻട്രസ്റ്റഡ് ആണ്. മിക്കവാറും ഈ ഒരു താരത്തെ ചെൽസി അല്ലെങ്കിൽ യുണൈറ്റഡ് കൊണ്ടുപോകാനുള്ള ചാൻസ് കൂടുതലാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ ഒരു 3 പ്ലെയേഴ്സിൽ നിന്നും ഒരാൾ എന്തായാലും ബാർസയിലേക്ക് വരും. അത് മിക്കവാറും ലപ്പോർട്ടയാവാനാണ് ചാൻസ് കൂടുതൽ. എന്തായാലും കണ്ടറിയാം. അപ്പോൾ വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പ്രകാരം പ്രീമിയർ ലീഗ് ക്ലബായ വോൾവ്സ് കാർലോസ് അലേനിയെ സൈൻ ചെയ്യാൻ റെഡിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. 8 മില്യൺ യൂറോസ് നൽകാമെന്നാണ് വോൾവ്സ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ബാർസ ബോർഡ് പെട്ടെന്ന് ഈ ഒരു ഡീൽ ഡൺ ആക്കാൻ ശ്രമിക്കില്ല. കാരണം മറ്റുള്ള ടീംസിന്റെ ഓഫേഴ്സ് കൂടി നോക്കിയിട്ടായിരിക്കും ഈ ഒരു ഡീൽ ആക്സെപ്റ്റ് ചെയ്യണോ വേണ്ടോ എന്ന് നോക്കുക. വലൻസിയ, ഗെറ്റാഫെ, ഗ്രാനഡ ഈ 3 ടീമും ഈ താരത്തെ സൈൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ വോൾവ്സ് കൊടുത്ത ഓഫറിനെക്കാട്ടും കൂടുതൽ ഓഫർ ലാ ലീഗയിലുള്ള ടീംസ് കൊടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. എന്തായാലും കണ്ടറിയാം ഈ ഒരു താരം ഏത് ക്ലബിലേക്ക് പോകുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്ന ഒരു ആണ്ടിൽ തൻ വിസ്ക എൽ പാർസ.